ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യുന്ന വീഡിയോ ഏറെ പുതുമകളുള്ള ഒരു ചിക്കൻ്റെ ഐറ്റം ചെയ്യുന്നതിനാണ്. മലനാട് കേര ചിക്കൻ ഫ്രൈ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ ഈസിയായി രണ്ട് തരത്തിലുള്ള പ്രോസസ്സിലൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. സൂപ്പർ ടേസ്റ്റിയായ മലനാട് കേര ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതായത് ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി പേസ്റ്റ് ആക്കിയതാണ്. അതിനുശേഷം ഒരു 2 സ്പൂണ് തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ആദ്യമായിട്ട് ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഉപ്പും തൈരും അതേപോലെ ജിഞ്ചർ ഗാർലിക് ഒക്കെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം. അതിനുശേഷമാണ് നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഗരം മസാല 1 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടിയും അതേപോലെ 1 സ്പൂണ് ചെറിയ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിച്ചു. ഇനി നമുക്കിതൊരു 1/2 മണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാൻ പാടുള്ളൂ. നമ്മുടെ നോൺ സ്റ്റിക്ക് തവ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വളരെ കുറഞ്ഞ രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് ചിക്കൻ ഇടുകയാണ്. ഇനി ഇത് മുക്കി പൊരിക്കുന്ന ആൾക്കാരാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചേർക്കാത്ത 2-3 മസാല കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് കുറച്ച് മൈദ, അതേപോലെ കുറച്ച് അരിപ്പൊടി, ഒപ്പം ഒരു കോഴിമുട്ടയും കൂടി ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം മുക്കി പൊരിക്കുന്ന ആൾക്കാർ. ഇവിടെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന അതേ രീതിയിലാണ് ഇവിടെ ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ കുറഞ്ഞ ഓയിൽ മാത്രമേ ഇതിൽ ഉണ്ടാവുകയുള്ളൂ. തന്നെയല്ല ഫിഷ് ഫ്രൈ ചെയ്യുന്ന രീതിയിൽ തിരിച്ചു മറിച്ചുവിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. നമ്മുടെ ചിക്കൻ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് മറിച്ചിടാം. മലനാട് കേര ചിക്കൻ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2ാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു 1/2 മുറി നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടു. അതിന്റെ കൂട്ടത്തിൽ ഒരു 5-6 അല്ലി വെളുത്തുള്ളി നമ്മൾ ചോപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഇട്ടു. അതിലേക്ക് ഒരു 10-15 കറിവേപ്പില നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതും ഇട്ടു. അതിനുശേഷം ഒരു 2 പച്ചമുളക് ഞാൻ ചെറിയ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ഇട്ടു. പിന്നെ ഒരു 6-7 ചുള ചെറുള്ളി ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒപ്പം ഇതിന്റെ കൂടെ ഒരു 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്വല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി പൊടിയണം. അതായത് തേങ്ങ ചിരകിയത് ഒന്നും കൂടി ഒന്ന് പൊടിക്കുക എന്ന ഉദ്ദേശം. അതേപോലെ തന്നെ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും അതേപോലെ പച്ചമുളകിന്റെ ഒക്കെ ഫ്ലേവർ തേങ്ങയിലേക്ക് പിടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ തേങ്ങയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെറുള്ളിയും കാര്യങ്ങളൊക്കെ അതിലേക്ക് നന്നായിട്ട് തിരുമ്മി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ കൂട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് റെഡി ആയിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങാക്കൂട്ടിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ട് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ തേങ്ങയുടെയും മറ്റ് വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയും കറിവേപ്പിലയുടെയും ചെറുള്ളിയുടെ ഒക്കെ അങ്ങോട്ട് ടേസ്റ്റ് ചിക്കനിലേക്ക് അങ്ങോട്ട് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മലനാട് കേര ചിക്കൻ അങ്ങോട്ട് റെഡി ആയി കിട്ടും. അപ്പോൾ നമ്മുടെ മലനാട് കേര ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. നോക്കൂ, ഇത് നല്ല അടിപൊളി ഗ്ലാമറാണ് കാണാൻ. നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, നമ്മുടെ ഈ തേങ്ങാ പൊടി ഉണ്ടല്ലോ, ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഡിഷാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.